Hi everyone, welcome back to my channel. In this video, we have a plum cake. I have a first time with a plum cake. I will share the recipes in this video. Now, let's go to the video. We have a plum cake. We have a must eat with some nuts. I have a little bit of cherry. I have a little bit of badam. Fruity duty, other boltana, black mundiri. And our chitin set the tinde. In the Namlo pan, gasil, etch it in there. Adalote is the Ella Namla culture cream. ഇനി നമ്മൾ ഒരു ഓറഞ്ചിന്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട് അതിലോട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ട്ടോ ഇനി ഇത് ഈ പാനിലോട്ട് ഒഴിച്ച് കൊടുക്കുക ഇതിനു ശേഷം നമ്മൾ ഗ്യാസ് ഓൺ ആക്കി ഈ നാരങ്ങയുടെ നീര് കംപ്ലീറ്റ് വറ്റുന്നത് വരെ നമ്മൾ ഈ നട്സുകൾ ഒന്ന് വേവിച്ചെടുക്കുക ഇതി നല്ല രീതിയിൽ കുറച്ച് വെച്ചിട്ട് വേണം ട്ടോ ഇത് നമ്മൾ വറ്റിച്ചെടുക്കാൻ അങ്ങനെ ദാ ഞാൻ ഓപ്പൺ ചെയ്തു നോക്കിയപ്പോൾ ഇത്രയും വെള്ളം വറ്റാനുണ്ട് ഇനി നമുക്ക് അതും കൂടി ഒന്ന് വറ്റിയെടുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം അങ്ങനെ ഞാൻ വീണ്ടും തുറന്ന് നോക്കിയപ്പോൾ നല്ല രീതിയിൽ വറ്റിയിട്ടുണ്ട് ഇനി ഇത് നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റാം അതിനുശേഷം വീണ്ടും ഞാൻ ആ സെയിം പാൻ തന്നെ ഗ്യാസിൽ വെച്ചിട്ടുണ്ട് ഇനി നമ്മൾ കാരമൽ ഉണ്ടാക്കണം അതിനു വേണ്ടിയിട്ട് ദാ ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട് കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത് ഇനി ഇത് കാരമൽ ചെയ്തെടുക്കാം നമുക്ക് നമ്മൾ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ കുറച്ച് സമയം ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ഇത് റെഡി ആയി വന്നോളും പിന്നെ വേണമെങ്കിൽ നമ്മളൊന്ന് പാൻ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക അങ്ങനെ ഇവിടുത്തെ ഏകദേശം പഞ്ചസാര നല്ല രീതിയിൽ കാരമലായിട്ട് വന്നിട്ടുണ്ട് വല്ലാണ്ട് കളറ് മാറാതെ നമ്മൾ നോക്കണം അങ്ങനെ ഏകദേശം റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ചുടുവെള്ളം നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് നമ്മൾ ഇതിലോട്ട് അങ്ങനെ ഫൈനലി നമ്മളെ കാരമൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി നമ്മളുണ്ടാക്കാൻ പോകുന്നത് ഓറഞ്ചിൻ്റെ തൊലി എടുത്തതാണ് കേട്ടോ ഇത് ആ വെള്ള കളറ് കൂടാതെ ആ തൊലി മാത്രം എടുത്തിട്ട് നമ്മളിതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് ഈ പീല് ചെയ്തതിട്ട് കൊടുക്കുക അതിനുശേഷം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മളിത് നല്ലോണം തിളപ്പിച്ചെടുക്കുക ഇതിൻ്റെ കയ്പ് ടേസ്റ്റ് ഉണ്ടല്ലോ അതൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇത് തിളച്ചതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യണം ഇതിനെ വെള്ളം ഒഴിവാക്കിയിട്ട് ആ ഓറഞ്ചിൻ്റെ തൊലി മാത്രം എടുക്കുക എന്നിട്ട് നമ്മൾ വേറൊരു പാൻ വെച്ചിട്ട് അതിലോട്ട് ഈ തൊലിയും അതോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ
അങ്ങനെ നമ്മൾ ഇതിലോട്ട് ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ വെള്ളം നമ്മൾ ഒഴിക്കുക. ഒഴിച്ചിട്ട് ആ വെള്ളം ഒന്ന് വറ്റുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. ആ പഞ്ചസാര കയ്യിലൊന്ന് മെൽറ്റായി ഒന്ന് വറ്റിയെടുക്കുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അങ്ങനെ ഇതാ ഇവിടെ ഏകദേശം നമ്മളിത് വെറ്റി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കുക. ഇനിയിത് നമ്മൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ 250 ml മൈദപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഏലക്ക, കറാമ്പട്ട, പഞ്ചസാര കൂട്ടിയിട്ട് നമ്മൾ പൊടിച്ചതാണിത്. അത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, സോഡ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ആവശ്യത്തിന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നുള്ളുപ്പ്. ഇനി ഇത് നല്ലോണം നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം 2-3 പ്രാവശ്യം നല്ല രീതിയിലൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുക്കുമെന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ, ഇത് ഭയങ്കര ലെങ്തി ആയിപ്പോവും. അതിനുശേഷം ഞാനിതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇതാ 3 മുട്ട ഞാൻ പൊട്ടിച്ചു വയ്ക്കുന്നുണ്ട്. തണുപ്പില്ലാത്ത മുട്ടയാണ്. ഫ്രിഡ്ജിലാണെങ്കിൽ ഫ്രിഡ്ജിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന 1 മണിക്കൂർ മുമ്പെങ്കിലും ഫ്രിഡ്ജിൽ നമ്മൾ എടുത്ത് വെക്കുക. അല്ലെങ്കിൽ മുട്ടയെടുത്ത് നമ്മൾ കുറച്ച് വെള്ളം നിറച്ചിട്ട് ബൗളിൽ വെച്ചാലും തണുപ്പ് പോകും. എന്തെങ്കിലും തണുപ്പില്ലാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഇത് ഞാൻ ബട്ടർ എടുത്തിട്ടുണ്ട്. 1¾ ടേബിൾ സ്പൂൺ ഞാൻ ബട്ടർ എടുത്തിട്ടുണ്ട്. അതും തണുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതാ 1/4 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് എടുക്കുന്നുണ്ട്. പൊടിക്കാത്ത പഞ്ചസാര ഉണ്ടോ, ഇതൊന്ന് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ അത് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അതെല്ലാം ഒന്ന് മിക്സായാൽ മതി. നമ്മൾ പഞ്ചസാരയൊക്കെ ഒന്നെങ്കിൽ മിക്സായാൽ മതി. അതിന് ശേഷം ഇതാ വീണ്ടും വേറൊരു ബൗളെടുത്ത് ബൗളിലോട്ട് ദോശ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള ആ പൗഡർ ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. ലാഡായിട്ടൊന്നുമല്ല, എന്നാലും ജസ്റ്റ് മെല്ലെ ഇളക്കി കൊടുത്തിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. ഇനി വീണ്ടും നമ്മൾ ബാക്കി പൗഡറും കൂടി കംപ്ലീറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ടൈമിൽ നമ്മുടെ മിക്സ് കുറച്ചൊരു ടൈറ്റായി മാതിരി ഫീൽ ചെയ്യും കേട്ടോ. ഏകദേശം ഇതുപോലെ തന്നെയാണ്. ഈ ടൈമിലാണ് നമ്മൾ നമ്മുടെ കാരമൽ ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ബാറ്റർ കുറച്ചും കൂടി ഒന്ന് ലൂസായിട്ട് കിട്ടും. കാരമൽ നമ്മൾ പിന്നെ എടുക്കുന്ന ടൈമിൽ വീണ്ടും കുറച്ച് രീതിയിലൊന്ന് ടൈറ്റ് ആയിട്ടുണ്ടാവും, പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല. ഇത് കംപ്ലീറ്റ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഫ്രൂട്ട്സിൻ്റെ മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓറഞ്ചിൻ്റെ പീലുണ്ടല്ലോ, അത് ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ നോർമൽ ഉണ്ടാക്കുന്ന കേക്കിൻ്റെ ബാറ്റർ പോലെ ആയിരിക്കില്ല കേട്ടോ, ഇത് കുറച്ച് തിക്കായിട്ടായിരിക്കും ഇതിൻ്റെ ബാറ്റർ ഉണ്ടാവുക ഏകദേശം ഇതുപോലെ. ഇനിതാ ഞാൻ ഗ്യാസിലാണ് ഉണ്ടാക്കുന്നത്. പാനിലോട്ട് ആദ്യം പാന് ഒരു 10 മിനിറ്റ് ചൂടാക്കിയതിന് ശേഷം അതിലോട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ബാറ്റർ ഒഴിക്കുന്ന മുൻപ് ഒരു 10 മിനിറ്റ് മുന്നേ ഗ്യാസിൽ വെച്ച് ചൂടാക്കുക കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഗ്യാസിലുണ്ടാക്കുന്ന ടൈമിൽ നമ്മൾ നേരിട്ട് കേക്ക് ഉണ്ടാക്കുന്ന പാത്രം വെക്കാത്ത, അതിൻ്റെ അടിയിൽ നമ്മൾ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു തട്ട് വെച്ചതിന് ശേഷം നമ്മൾ കേക്ക് കുക്ക് ചെയ്യാൻ വെക്കുക. അത് നമ്മുടെ നോർമൽ കേക്കിനെ അപേക്ഷിച്ച് ഇത് കുറച്ച് ടൈം പിടിക്കും കേട്ടോ. ഇതൊരു 40 മിനിറ്റിനുള്ളിലൊക്കെയാണ് ഇത് റെഡി ആയി കിട്ടുക. പിന്നെ ഇതുപോലെ ഓൾസ് ഉണ്ടെങ്കിൽ നമ്മൾ ഓൾസ് ഒന്ന് എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ക്ലോസ് ചെയ്യുക. അങ്ങനെ ഇതാ ഒരു 40 മിനിറ്റിന് ശേഷം നമ്മുടെ കേക്ക് ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം, എല്ലാ ഭാഗവും ഒരുപോലെ റെഡി ആയിക്കണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാ ഭാഗവും ഒരുപോലെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഫൈനലി പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ കേക്ക് കട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന്
ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. നമ്മൾ ക്രിസ്മസ് കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എല്ലാം റെഡിയാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. എല്ലാം എന്ന് വെച്ചാൽ നമ്മൾ ഫ്രൂട്ട്സും ഓറഞ്ചിൻ്റെ ആ സിറപ്പൊക്കെ നമ്മൾ കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഇനി നമ്മൾ നല്ല വീഡിയോസുമായി വരുന്നത് വരേക്കും ലവ് യു ഓൾ.